everyone, welcome back to Troubleshoot Tech YouTube channel. എല്ലാവർക്കും Troubleshoot Tech YouTube ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ വീടുകളിലെ പെഡസ്റ്റൽ ഫാൻ അല്ലെങ്കിൽ ടേബിൾ ഫാനുകൾ ഉണ്ടാകും. ഇപ്പോൾ മഴക്കാലമാണ്. അപ്പോൾ സ്വാഭാവികമായും ഇടിയും മഴയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ചിലപ്പോൾ നമ്മുടെ ഫാനുകൾ അടിച്ചു പോകാനുള്ള കോയിൽ അടിച്ചു പോകാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കേടുപാടുകൾ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ ഇത് നമുക്ക് തന്നെ എങ്ങനെ വീടുകളിൽ വെച്ച് ശരിയാക്കിയെടുക്കാം എന്നതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണിത്. നിങ്ങൾ കാണുക. എല്ലാവർക്കും ട്രബിൾഷൂട്ട് ടെക് യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ സുരേഷ്. ഇതൊരു പെഡസ്റ്റൽ ഫാനാണ്. അതിൻ്റെ ഭാഗങ്ങളും അഴിച്ചു മാറ്റി ഫാൻ മാത്രം പുറത്തെടുത്തതാണ്. ഇത് കഴിഞ്ഞ ദിവസത്തെ ഇടിക്ക് അടിച്ചു പോയതാണ്, പ്രവർത്തിക്കുന്നില്ല. നമുക്കിത് എന്താണ് പ്രശ്നമെന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ ആദ്യം അതിനു വേണ്ടി പ്ലഗിൽ ഇതിൻ്റെ പിന്ന് കൊടുക്കുകയാണ്. കറങ്ങുന്നില്ല. സ്വിച്ച് ഓൺ ചെയ്തിട്ടും അത് കറങ്ങുന്നില്ല. അതിൻ്റെ റെഗുലേറ്റർ തിരിക്കുമ്പോഴും ഒന്നും അനക്കമില്ല. ഓക്കെ. എന്നാൽ ഇതിൽ ഒരു ജെർക്കിംഗ് സൗണ്ട് പുറത്തു വരുന്നുണ്ട്. എന്താണ് പ്രശ്നമെന്ന് നമുക്ക് ഈ ബോഡി അഴിച്ച് പരിശോധിക്കാം. ചിലപ്പോൾ മോട്ടറിന് പ്രശ്നമാവാം, അതല്ലെങ്കിൽ കോഡ് വയറിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നമാവാം. നമുക്കിത് അഴിച്ചു നോക്കാമെന്ന്. നമ്മൾ ഫാനിൻ്റെ ലീഫ് അഴിക്കുമ്പോൾ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ സാധാരണ എന്തെങ്കിലും അഴിച്ചെടുക്കുമ്പോൾ അത് ആൻറ്റി ക്ലോക്ക് വൈസിൽ തിരിച്ചാണ് അഴിച്ചെടുക്കുക. എന്നാൽ ഫാനിൻ്റെ ലീഫ് അഴിച്ചെടുക്കാൻ നമ്മൾ അതിൻ്റെ മുകളിലുള്ള ടോപ്പ് ക്ലോക്ക് വൈസിലാണ് നമ്മൾ തിരിച്ചെടുക്കേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്ക് ആ ലീഫ് പുറത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ബോട്ടം നെറ്റ് അയക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ മുകളിലൊരു റിങ് കാണാം. അതും കൂടി ലൂസാക്കി എടുക്കുക. അത് ക്ലോക്ക് വൈസ് ആൻറ്റി ക്ലോക്ക് വൈസ് തന്നെയാണ് അഴിച്ചെടുക്കേണ്ടത്. റെഗുലേറ്റർ അഴിച്ചെടുക്കുക. ആ സ്റ്റോപ്പറും കൂടി അഴിച്ചെടുക്കുക. പിന്നിലേക്ക് വലിച്ചാൽ മതി. രണ്ടും സ്ക്രൂ ഒന്നുമില്ല. ഇനി നമുക്ക് സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് സ്ക്രൂ ഊരി ഇതിൻ്റെ ബാക്ക് കവർ ഊരിയെടുക്കാം. സാധാരണ സാഹചര്യത്തിൽ ഇത് വർക്ക് ചെയ്യാതിരിക്കുമ്പോൾ നമ്മൾ സാധാരണ ഒന്നുകിൽ അതിൻ്റെ കോഡ് വയർ ചെക്ക് ചെയ്യും, പിന്നെ കപ്പാസിറ്റർ ചെക്ക് ചെയ്യും, അതുപോലെ തന്നെ മോട്ടോർ കേടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കും. എന്നാൽ ഇവിടെ ജെർക്കിംഗ് സൗണ്ട് ഉണ്ട്. അപ്പോൾ മോട്ടോറിന് കേടൊന്നും ഇല്ലെന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് ആദ്യമേ ചെക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ കോഡ് വയറാണ്. മൾട്ടിമീറ്റർ ഉപയോഗിച്ച് ഇത് കോഡ് വയർ ചെക്ക് ചെയ്യാം. കോഡ് വയർ ചെക്ക് ചെയ്യുമ്പോൾ ഇതിന് യാതൊരു പ്രശ്നമില്ല, കണ്ടിന്യൂറ്റി കാണിക്കുന്നുണ്ട്. അടുത്തത് നമ്മൾ ചെക്ക് ചെയ്യുന്നത് കപ്പാസിറ്ററാണ്. അതേ വാല്യൂ ഉള്ള ഇവിടെ 1.75 MF അതുപോലെ തന്നെ 440 വോൾട്ടുള്ള ഒരു കപ്പാസിറ്ററാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മളിവിടെ അതേ വാല്യൂ ഉള്ള ഒരു കപ്പാസിറ്റർ നമ്മളിവിടെ വെച്ച് നോക്കുക. നമ്മളിവിടെ കോഡ് വയർ ചെക്ക് ചെയ്തു, അതിന് കുഴപ്പമില്ല. പിന്നെ ഉള്ളത്
മോട്ടറാണ്. മോട്ടറിന് ഇവിടെ ജെർക്കിങ് സൗണ്ടുണ്ട്. അപ്പോൾ മോട്ടറിനും വലിയ കുഴപ്പമുണ്ടാവില്ലെന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ നമ്മൾ രണ്ടാമത് ചെക്ക് ചെയ്യേണ്ടത് കപ്പാസിറ്ററാണ്. കപ്പാസിറ്റർ നമുക്കത് ചെക്ക് ചെയ്ത് നോക്കാം. കാരണം അതിന് മോട്ടർ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. കാരണം ജെർക്കിങ് സൗണ്ട് ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ കപ്പാസിറ്റർ അതേ വാല്യൂ ഉള്ള കപ്പാസിറ്റർ, അതായത് 1.75 mm 440 വോൾട്ട് ഉള്ള ഒരു കപ്പാസിറ്റർ നമ്മൾ മാറ്റി ഇവിടെ വയ്ക്കുക. എന്നിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. ഈ പെഡസ്റ്റൽ ഫാൻ അല്ലെങ്കിൽ ടേബിൾ ഫാൻ റിപ്പയർ ചെയ്യുന്ന പോലെ അല്ല സീലിംഗ് ഫാൻ റിപ്പയർ ചെയ്യുന്നത്. അത് വളരെ എളുപ്പത്തിൽ നമുക്ക് മോട്ടർ കത്തിപ്പോയാൽ പോലും ഷോർട്ട് ചെയ്തുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ആ വീഡിയോ ഞാൻ ഈ ചാനലിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിന് താഴെ കൊടുക്കാം. നിങ്ങൾ ആ ലിങ്ക് വഴി ആ വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഏവർക്കും സീലിംഗ് ഫാൻ നമ്മൾ വളരെ എളുപ്പത്തിൽ റിപ്പയർ ചെയ്യാൻ സാധിക്കും. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, അത് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, കറങ്ങുന്നുണ്ട്. നല്ല ഫ്രീ ആയിട്ട് കറങ്ങുന്നുണ്ട്. ഞാനിതിൻ്റെ ലീഫ് ഇവിടെ ഘടിപ്പിക്കുകയാണ് ഓഫാക്കിയിട്ട്. ഇങ്ങനെ ഓഫാക്കി ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ മുകളിലേക്ക് അല്പം ഉയർത്തിയിട്ട് വേണം, അല്ലെങ്കിൽ തെറിച്ചു പോകും. കറങ്ങുന്ന സമയത്ത് ലീഫ് തെറിച്ചു പോകും, അപകടമുണ്ടാകും. അതുകൊണ്ട് അല്പം മുകളിലേക്ക് ഉയർത്തി വേണം നമ്മളത് ഓൺ ചെയ്യാൻ. ഇപ്പോൾ ഓക്കെ, അത് കറങ്ങുന്നുണ്ട്. ഇവിടെ ഫ്രീ ആയിട്ട് കറങ്ങുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ സംശയിച്ചതുപോലെ തന്നെ കപ്പാസിറ്റർ വീക്കായതാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ ആ ജെർക്കിങ് സൗണ്ട് ഉണ്ടായത്. അപ്പോൾ അത് കപ്പാസിറ്റർ അതേ വാല്യൂ ഉള്ള കപ്പാസിറ്റർ മാറ്റിയപ്പോൾ ഫാൻ കറങ്ങാൻ തുടങ്ങി. മോട്ടോർ സ്റ്റാർട്ട് ചെയ്തു, ഫാൻ കറങ്ങാൻ തുടങ്ങി. ഓക്കെ, ഇവിടെ ഫാൻ നമ്മൾ ഓണാക്കിയപ്പോൾ ജെർക്കിങ് സൗണ്ട് ഉണ്ട്. അതുകൊണ്ടാണ് കപ്പാസിറ്റർ വീക്കായതാണെന്ന് സംശയിച്ചത്. അത് ഓപ്പൺ ആണെങ്കിൽ ജെർക്കിങ് സൗണ്ട് ഉണ്ടാവില്ല, അവിടെ ഡിസ്കണക്റ്റായി, അപ്പോൾ സൗണ്ട് ഉണ്ടാവില്ല. ഓക്കെ, മോട്ടോർ വർക്ക് ചെയ്യുന്ന സൗണ്ട് ഉണ്ടാവില്ല. അപ്പോൾ ജെർക്കിങ് സൗണ്ട് ഉള്ളതുകൊണ്ടാണ് ഞാൻ സംശയിച്ചത് ഇത് കപ്പാസിറ്റർ വീക്കായതാകാം. അതുകൊണ്ടാണ് കപ്പാസിറ്റർ ചെക്ക് ചെയ്തതും നമ്മൾ മാറ്റിയൊന്ന് നോക്കിയതും. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് തന്നെ വീടുകളിൽ വളരെ എളുപ്പത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ കറണ്ട് കൊണ്ടാകുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം. അതിൽ സേഫ്റ്റി പ്രിക്കോഷൻസ് എല്ലാം നമ്മൾ സ്വീകരിച്ചതിന് ശേഷം മാത്രമേ നമ്മളത് റിപ്പയർ ചെയ്യാൻ തുടങ്ങാവൂ. സ്വിച്ച് ഓഫ് ചെയ്യുക, അതുപോലെ തന്നെ റബ്ബർ ചപ്പൽസ് ഉപയോഗിക്കുക. ഇതുപോലെയുള്ള സേഫ്റ്റി പ്രിക്കോഷൻസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീഡിയോ, എൻ്റെ വീഡിയോയിൽ പലതരത്തിലുള്ള നമ്മൾ വീടുകളിൽ ഉപയോഗിക്കുന്ന പലതരത്തിലുള്ള ഉപകരണങ്ങൾ, കേടുപാടുകൾ തീർക്കുന്നതിനുള്ള വീഡിയോകളുണ്ട്. വളരെ എളുപ്പത്തിൽ ഒരു 100 രൂപയുടെ മൾട്ടിമീറ്റർ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ആ കേടുപാട് കണ്ടെത്തി നിങ്ങൾക്ക് റിപ്പയർ ചെയ്യാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട്, അതിന് വലിയ സാങ്കേതിക പരിജ്ഞാനമൊന്നും ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ടാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. അപ്പം നിങ്ങളത് നോക്കി നിങ്ങൾക്ക് ഈ വീഡിയോ കൊണ്ട് തന്നെ നിങ്ങളുടെ വീടുകളിലെ മിക്സി അതുപോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഈ മൾട്ടിമീറ്റർ ഉപയോഗിക്കാൻ അറിയില്ലെങ്കിൽ ഈ ചാനലിൽ തന്നെ, എൻ്റെ ട്രിപ്പിൾ ഷൂട്ടൊക്കെ എന്ന യൂട്യൂബ് ചാനലിൽ തന്നെ ഒരു വീഡിയോ ഉണ്ട് മൾട്ടിമീറ്ററിനെ കുറിച്ചുള്ള. അത് നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ആ ലിങ്ക് വഴി നിങ്ങൾക്ക് ആ വീഡിയോ മൾട്ടിമീറ്ററിനെ കുറിച്ചുള്ള ആ വീഡിയോ കാണാവുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നതിന് മുമ്പേ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം. താങ്ക്സ്.